ഓരോ അധ്യായത്തില് ഇന്ന ശ്ലോകങ്ങള് പ്രാധാന്യം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ മാതാജി. അതെ, ഇമ്പോർട്ടൻറ്റ് ശ്ലോകാസാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലെ, PDF കാണാൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ അല്ലെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കട്ടെ കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ഒന്ന് ലൈവ് ഇടട്ടെ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ വേണേ ആ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി കോ-ഹോസ്റ്റായ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. സ്ക്രീൻ ഷെയറിംഗ് കാണുന്നുണ്ടോ മാതാജി? കാണുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ, നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീദപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സഗജാതം സഹഗണരഘുനാഥാന്യദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ കൃഷ്ണ ബോധ സമിതി ബാംഗ്ലൂരു, ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭഗവത്ഗീത യഥാരൂപം ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ അധ്യായം 2 ശ്ലോകം 40 വരെ എടുത്തല്ലേ മാതാജി? ഹരേ കൃഷ്ണ. 55 വരെ എടുത്തില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ? ആണോ? 55 വരെ എടുത്താ? ഹരേ കൃഷ്ണ. ഞാനും വിചാരിച്ചിട്ടൊന്നല്ലല്ലോ, ചോദിക്കാന്ന് വിചാരിച്ച പെട്ടെന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
ഈ ദിവസം നമ്മുടെ തീരുന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത് അല്ലെ? ഹരേ കൃഷ്ണ. എന്താ മാതാജി നേരത്തെ പറഞ്ഞത്? ശ്ലോകങ്ങള് കൊടുത്തിട്ടുണ്ടെന്നാ? കുറെ അധ്യായങ്ങൾ പറഞ്ഞിട്ട് അതിൽ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. അതിന്റെ നമ്പറുകൾ എഴുതിയിട്ടുണ്ട്. അത് നമ്മള് കൂടുതൽ കാണാതെ പഠിക്കാനൊക്കെ ഉള്ളതായിരിക്കും. നമ്മുടെ ഗ്രൂപ്പിലാണോ ഇട്ടിരിക്കണേ? അതെ ആണല്ലേ. നേരത്തെ ക്ലാസ് നടക്കായിരുന്നു, ഉപദേശാമൃതത്തിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു, അത് കാരണം നോക്കാൻ പറ്റില്ല മാതാജി. ഹരികൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 55, അതായത് ഗീതാ വിഷയ സംഗ്രഹം, അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം, അതിലെ 55-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച. ഹരികൃഷ്ണ മാതാജി. 56 ഓക്കെ. ഹരേ കൃഷ്ണ. അതും നമ്മുടെ ഭഗവാൻ പറയുന്നതാണ്. ഭഗവാനുവാച. ദുഃഖേഷനുദിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീതരാഘഭയക്രോധ സ്ഥിതധീർമുനിരുച്യതേ. ദുഃഖേഷനുദിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീതരാഘഭയക്രോധ സ്ഥിതധീർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. സ്ഥിതപ്രജ്ഞൻ, പ്രജ്ഞയില് സ്ഥിരത വന്ന ആള്. സ്ഥിതപ്രജ്ഞൻ എങ്ങനെയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ? ത്രിവിധ ക്ലേശങ്ങൾ. ഏതൊക്കെ ക്ലേശങ്ങളുണ്ട്? ആധ്യാത്മികം, ആദിബുദ്ധികം, അല്ലെ? അങ്ങനെ 3 തരത്തിലുള്ള ക്ലേശങ്ങളുണ്ട്. ആ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെ, മനസ്സിന് ഒരു വ്യത്യാസവും വരാതെ, പലവിധ ഊഹാപോഹങ്ങളും ഇതൊക്കെ പറഞ്ഞിട്ട് വ്യാകുല ചിത്തനായിരുന്നാലും നമ്മൾക്ക് ശരിക്കും അങ്ങനെ ഒരു വിഷമവും ഇല്ലാണ്ടിരിക്കുന്ന ആളാണ് മുഞ്ഞി എന്നൊക്കെ പറയാം, അല്ലെ? ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തില് അമിതമായി സന്തോഷിക്കാതെയും, വല്ലാണ്ട് നമ്മൾ ഒരു നിസ്സാര അല്ല ഏറ്റവും വലിയ സന്തോഷം കാണുകയാണെങ്കിൽ വല്ലാണ്ട് അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനാവും. ഒന്നിലും അങ്ങോട്ട് വല്ലാണ്ട് അറ്റാച്ച്മെന്റ് ഇല്ലാതെ, ഭയം, പേടിയില്ലാതെ, ക്രോധം, ദേഷ്യം വരാതെ അങ്ങനെ വിമുക്തനായൊക്കെ ഇരിക്കാൻ സാധിക്കുന്ന ആ വ്യക്തിയെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അതായത് എന്താണ്? കൂടുതല് ഭക്തന് സാധിക്കും ഇപ്പൊ ഓരോന്നും അങ്ങനെ മനസ്സില് ഇത് ചെയ്തുകൊണ്ട്. അപ്പൊ തന്റെ ഉദ്യമങ്ങൾക്ക് അത് ശരിയായില്ലെന്നുണ്ടെ വല്ലാണ്ട് ക്രോധം വരിക, ദേഷ്യം വരിക, അങ്ങനെയൊന്നും ഇല്ലാതെ ഭയം, ഏറ്റവും അധികം ഭയം നമുക്ക് ഉണ്ടാവുന്ന മരണഭയത്താണ്. അപ്പൊ മരണത്തെ ഭയക്കാനേ ഇല്ല. ജനിച്ചാൽ ഒരിക്കലും എന്തായാലും മരണം നമ്മുടെ കൂടെ ഉണ്ടാവും. ജനിക്കുന്ന ദിവസം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഡോക്ടർമാരോടും അവരോടൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം നല്ല ദിവസത്തിലേക്കാക്കി ചിലപ്പോൾ മാറ്റാൻ സാധിക്കും പറഞ്ഞിട്ട്. പക്ഷെ എപ്പോഴാണോ ജനിച്ചു വീണ അപ്പൊ തന്നെ നമ്മൾ ജനിക്കും, അതല്ല. പക്ഷെ മരണം നമ്മൾക്ക് ഒരിക്കലും അറിയാൻ സാധിക്കില്ല. അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഒട്ടും നമുക്കറിയാനും സാധിക്കില്ല. പക്ഷെ പണ്ട് ഭീഷ്മാചാര്യർക്കൊക്കെ ശരിയായിട്ട് ഇന്ന സമയത്ത് മരിക്കാം എന്നുള്ള കഴിവുണ്ട്. അതൊക്കെ എന്താണ്? മുനിമാരാണ്, അല്ലെ? ഏറ്റവും കഴിവുള്ള ആളുകള്. അപ്പൊ അതുപോലെ സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഒന്നിനോടും അല്ലാതെ ആസക്തി ഇല്ലാതെ, ഭയമില്ലാതെ, ക്രോധമില്ലാതെ അതിൽ നിന്നൊക്കെ വിമുക്തനായിട്ട് ഇരിക്കുന്ന ആളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ കൂടുതൽ ഭഗവാന്റെ സേവ ചെയ്തു കഴിഞ്ഞാല്, ഭഗവാന്റെ എന്താണ് അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാല് നമ്മൾക്കും ഇതെല്ലാം, ഈ ഗുണങ്ങളെല്ലാം വന്നു ചേരും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം. 57. യസർവത്രാനഭിസ്നേഹസ്തദ് തത്പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം വിവർത്തനം. സർവത്രാനഭിസ്നേഹസ്തദ്
തത്പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദദിന ദേഷ്ടി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഹരേ കൃഷ്ണ. ഹരേ ഈ കൃഷ്ണ. ഭൗതിക ലോകത്തിൽ ആ. തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ സ്ഥിതപ്രജ്ഞന്റെ വീണ്ടും സ്വഭാവങ്ങളും അല്ലെങ്കിൽ ഗുണങ്ങള് കഴിവുകളാണ് വീണ്ടും പറയുന്നത്. ഈ ഭൗതിക ലോകത്തെ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും, നല്ലത് കിട്ടിയാലും ഓക്കെ ഭഗവാന്റെ അനുഗ്രഹം, ചീത്തയായാലും ഇതെന്റെ കർമ്മഫലം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തള്ളിക്കളയാണ്. അത് നമ്മളുടെ മനസ്സിനെ ബാധിക്കാതെ അവയെ പുകഴ്ത്താനോ പുച്ഛിക്കാതെ ഇരിക്കാനോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ. നമുക്കപ്പ അറിവ് കൂടുകയാണ് ചെയ്യണത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അല്ലാണ്ട് അറിവ് താഴേക്ക് പോവല്ല. സമ്പൂർണ്ണ ജ്ഞാനത്തിൽ അപ്പൊ നമ്മ ഉറച്ചു നിന്ന് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. പ്രജ്ഞയില് സ്ഥിരത വന്നിരിക്കുന്നു. ഒന്നിനും നമ്മളുടെ മനസ്സിനെ ബാധിക്കാൻ സാധിക്കില്ല. ദുഃഖമായാലും ഭയായാലും സന്തോഷമായാലും ഒരാളുടെ പുകഴ്ത്തൽ. ഇപ്പൊ നമ്മ നല്ലൊരു കാര്യം ചെയ്താല് നമ്മൾ വിചാരിക്കും ഒരു നല്ല വാക്ക് ഒരാള് പറഞ്ഞില്ല എന്ന് വിചാരിക്കും. അപ്പൊ വിചാരിക്കുക ശരി അത് നമ്മളെ താഴ്ത്തുകയാണ് ചെയ്യാണെങ്കിലോ അപ്പൊ അത് വേണ്ട, നമ്മള് ചെയ്തത് നമ്മുടെ കർമ്മമാണെന്ന് വിചാരിച്ചോണ്ട് ഭഗവാന്റെന്ന് മാത്രം കിട്ടിയാൽ മതി. നമുക്ക് പുകഴ്ത്തലായാലും പുച്ഛിക്കലായാലും അങ്ങനെ വർത്തിക്കുന്ന അങ്ങനെ ചെയ്യുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. പറയാണ് ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ ബാധ ഏൽക്കാതെയുള്ള ഭക്തനെ, അങ്ങനെയുള്ള ഭക്തൻ ആരാണ്? കൃഷ്ണാവബോധം ഉറച്ചവന് മാത്രമേ അങ്ങനെ പെരുമാറാൻ സാധിക്കുള്ളൂ. ഭഗവാനാണ്. എന്ത് പൊട്ട ചെയ്താലും നമ്മുടെ കർമ്മം, നമ്മ മുന്നേ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണിത് എന്ന് വിചാരിക്കാൻ സാധിക്കണം. അതുപോലെ നല്ലത് ചെയ്യാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കൃപ കൊണ്ട് അങ്ങനെ നല്ലത് ചെയ്യാൻ. എല്ലാം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞു കഴിയുമ്പോ നമ്മളുടെ ഒരു കഴിവില്ല. ഇതില് എന്ത് പറയാനായാലും എന്ത് തെറ്റ് പറയുകയാണെങ്കിലും അത് പറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിന് ക്ഷമിക്കാൻ തയ്യാറാവുക, അല്ലെങ്കിൽ പൊറുക്കണേന്ന് മാപ്പപേക്ഷ ചെയ്യാൻ തയ്യാറാവുക. ഒരാളോട് അങ്ങനെ പറയണേന് ഒരു വിഷമവും ഇല്ല. നമുക്ക് എങ്ങനെയായാലും എല്ലാം നമ്മള് ഭൗതികതയില് ഈ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മളുടെ ഇതിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനെന്ത് ചെയ്യണം? അത് നമ്മളെ അക്സെപ്റ്റ് ചെയ്യുക, അത് സ്വീകരിക്കുക. ഇന്നത് പറ്റിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ ബാധ ഏൽക്കാതെയുള്ള ഭക്തനെ കൃഷ്ണാവബോധം ഉറച്ചവനാണ്. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള, കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. എന്താണ് ദ്വന്ദ്ങ്ങൾ? എന്താണ് ദ്വന്ദ്ം എന്ന് വെച്ചാൽ മാതാജി? ഹരേ കൃഷ്ണ. എന്താണ് ദ്വന്ദ്ങ്ങൾ? എന്തായിരിക്കും? ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളില് എന്താണ് ദ്വന്ദ്ം ഒരേപോലുള്ളത്? സുഖം ദുഃഖങ്ങളാണ് മാതാജി. അതെ അതെ, സുഖം ദുഃഖം, തണുപ്പ് ചൂട്, അങ്ങനെ ഒരേപോലെ വരണത്. അത് വരുമ്പോഴാണ് അയ്യോ എന്തൊരു ചൂട്, എന്ത് പുറത്തിറങ്ങാൻ സാധിക്കണില്ല, ഇങ്ങനെ ഒരു ചൂടുണ്ടോ എന്നൊക്കെ വിചാരിക്കും. അപ്പൊ തണുപ്പ് വരുമ്പോഴും നമ്മൾ എന്താ പറയും? ഭയങ്കര തണുപ്പ്, രാത്രി കിടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനും നമ്മൾ വിഷമിക്കും. അപ്പൊ പറയാം ചൂടുണ്ടായാലും തണുപ്പുണ്ടായാലും സുഖമായാലും ദുഃഖമായാലും അതൊക്കെ വന്നും പോയും കൊണ്ടിരിക്കാം. നമ്മൾ അതിൽ വല്ലാണ്ട് നമ്മളെ കൊണ്ട് മാറ്റാൻ സാധിക്കില്ല. പിന്നെ എന്തിനാ അതിനു വേണ്ടിയിട്ട് എപ്പോഴും ഈ കംപ്ലൈന്റ് ബോക്സ് പോലെ നമ്മൾ നടക്കരുത്. എപ്പോഴും എല്ലാത്തിനും തെറ്റ് കണ്ടുപിടിക്കുക, കുറ്റം കണ്ടുപിടിക്കുക, ഭഗവാന് ഭഗവാൻ ഇതെന്താ എന്നോട് ഇങ്ങനെ ചെയ്തേ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിനെ അവലാതിപ്പെടുത്താതിരിക്കുക. അതേപോലെ വീട്ടിലായാലും പലതരത്തിലുള്ള സ്വഭാവക്കാരുണ്ടാവും അല്ലെ? നമ്മൾക്ക് നമ്മുടെ സ്വഭാവം തന്നെ മാറ്റാൻ സാധിക്കില്ല, പിന്നെയാണോ മറ്റുള്ളവരുടെ സ്വഭാവം? ഇത്രയൊക്കെ നമ്മള് കൃഷ്ണാവബോധത്തിൽ വന്നു എന്ന് നമ്മൾ വിചാരിക്കണം. എന്നിട്ടും ഒന്നും ആയിട്ടില്ല, എന്നാലും നമ്മൾക്ക് നമ്മുടെ സ്വഭാവം മാറ്റാൻ സാധിക്കുന്നില്ല. ദേഷ്യം വരുമ്പോ ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അയ്യോ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാനിതിൽ കുറച്ചൊന്ന് ഇതായിട്ട് വരികയല്ലേ ഭഗവാന്റെ കൃപ കൊണ്ട്. അപ്പൊ ഇത്ര ദേഷ്യവും ഇങ്ങനത്തെ ഒരു പെരുമാറ്റം എന്നിൽ നിന്ന് പാടില്ല എന്ന് നമ്മൾക്ക് കുറച്ച് മനസ്സിലായി തുടങ്ങി. പക്ഷെ എന്നാലും നമ്മുടെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റണില്ല. അപ്പൊ മറ്റുള്ളവര് നമ്മുടെ വീട്ടിലുള്ളവര്
ഒന്നിലെ കഴിഞ്ഞ ജന്മത്തില് നമ്മുടെ ശത്രുക്കളായിരിക്കാം, അല്ലെങ്കിൽ മിത്രങ്ങളായിരിക്കാം. അധികം ശത്രുക്കളാവാനാണ് വഴി അല്ലെ. ഈ ജന്മത്തിൽ നമ്മുടെ വീട്ടില് നമ്മുടെ കൂടെ ജനിച്ചവര് എന്തോ കടം വീട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ മനസ്സിലാക്കി നമ്മുടെ സ്വഭാവത്തെ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഭഗവാനില് തന്നെ അടിയറ വെച്ചുകൊണ്ട് എല്ലാ സുഖവും ദുഃഖവും കോപവും ദയ്യം അതും എല്ലാം അത് ഭഗവാന് തന്നെ. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. കുറെ കഴിയുമ്പോ നമ്മ എന്താണ് അത് ശീലാക്കിയെടുക്കും. അങ്ങനെ പ്രാക്ടീസ് കൊണ്ട് മാത്രം ആ വിധത്തിലുള്ള കൃഷ്ണാബോധത്തെ സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അതുകൊണ്ടാണ് സന്യാസിമാര് ഒന്നും ഒരു നേരിയ വസ്ത്രം മാത്രം എടുത്തോണ്ട് ഹിമാലയത്തിലൊക്കെ വരെ ഇരുന്ന് അവര് തപസ് ചെയ്യണം. എന്താണ് ഭൗതികത അവരെ ബാധിക്കുന്നേ ഇല്ല. ആ തണുപ്പൊന്നും അവരെ ഏഷ്യ പോലെ ഇല്ല. അപ്പൊ അതുകൊണ്ട് സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയാവസ്ഥ, അവര് ഭൗതികാവസ്ഥയേ അല്ല, അവര് അതീന്ദ്രിയാവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞു. അതുകൊണ്ടാണ് അതീന്ദ്രിയാവസ്ഥയിലേക്ക് നമ്മുടെ ജീവാത്മാവിനെ എത്തിക്കുന്നു. അതായത് പ്രാക്ടീസ് കൊണ്ട് നമ്മൾക്ക് എത്താൻ സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം. യഥാ സംഹരദേച്ഛായം കൂർമോഗാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. വായിച്ചോളൂ മാതേജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ സംഹരതേ ചായം കൂർമോ അംഗാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ ഏത് ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏത് ജീവനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്? ആമ അല്ലെ. ആമ എന്ത് ചെയ്യും? എന്തെങ്കിലും പുറമെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നിക്കഴിഞ്ഞാൽ തന്റെ കയ്യും കാലും ഒക്കെ എല്ലാതും അങ്ങോട്ട് ഉള്ളിലേക്ക് വലിച്ച് ആ തോടിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി ഒന്നറിയാത്ത മട്ടിലിരിക്കും. അങ്ങനെ പറ്റും. അതുപോലെ ആരാവണം? പ്രജ്ഞാ പ്രതിഷ്ഠിത. നമ്മുടെ പ്രജ്ഞയും അതുപോലെ പ്രതിഷ്ഠിക്കാൻ നമ്മൾ പഠിക്കണം. എന്ത്? നമ്മുടെ ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആരാണ്? മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കല്ലേ പ്ലീസ്. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു ഹരേ കൃഷ്ണ. അപ്പൊ ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. ഇച്ഛാനുസരണം, നമ്മുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ക്വാളിഫിക്കേഷൻ. യോഗിയും ഭക്തനും അങ്ങനെ ആയിരിക്കണം. ആത്മജ്ഞാനിയും അതായിരിക്കണം അവരുടെ ലക്ഷണം. അപ്പൊ നമ്മുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് കോപത്തെ ആയാലും ഭയത്തെ ആയാലും എല്ലാം നിയന്ത്രിക്കാനുള്ള കഴിവ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്. അപ്പൊ ആമയ്ക്ക് എപ്പോൾ വേണമെങ്കിലും അതിന്റെ അവയവങ്ങളെ ഉൾവലിക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യാം. അതുപോലെ കൃഷ്ണാബോധമുള്ളവർ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിലേക്ക് തിരിക്കാൻ സാധിക്കണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. ഉദാഹരണം, ഇപ്പൊ നമ്മൾക്ക് വിചാരിക്കും കിടക്കുമ്പോൾ ചിലപ്പോ കുറച്ചു നേരം വൈകിട്ടുണ്ട്, അപ്പൊ വിചാരിക്കും അയ്യോ കാലത്ത് എഴുന്നേൽക്കാൻ എങ്ങനെയാ പറ്റുകയെന്ന് വിചാരിച്ചു കുറച്ചും കൂടി ഒന്ന് കിടന്നുറങ്ങാന്നൊക്കെ വിചാരിച്ചാല് അന്നത്തെ നാമജപം നമ്മുടെ മുടങ്ങും. അപ്പൊ എന്ത് ചെയ്യും? അതാണ് സുഖാനുഭോഗങ്ങളൊക്കെ ചുരുക്കി, അതേപോലെ TV കാണുക, സീരിയൽ കാണുക, ആ സ്വഭാവങ്ങളൊക്കെ നമ്മൾ കുറേയൊക്കെ മാറ്റി കളഞ്ഞ് ഒന്നും കാണാറില്ല. അപ്പൊ നമുക്ക് കുറെ സമയം കിട്ടി തുടങ്ങി. അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾ സേവ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ
സുഖവും ഭോഗങ്ങളും ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. സത്യമാണ് അല്ലെ? ഉദാഹരണം, അമ്മയെ പോലെ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. കൃഷ്ണാബോധമുള്ളവർ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. അപ്പൊ നമ്മള് ആവശ്യമില്ലാതെ സംസാരിക്കണതൊക്കെ നിർത്തി വല്ല ഭക്തരെ മാത്രം വിളിച്ച് മൊബൈലായാലും അതിൽ കൂടെ ആയാലും മറ്റ് ഭക്തിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുക. അതേപോലെ വല്ല പ്രഭാഷണങ്ങൾ കേൾക്കാനും ക്ലാസ്സുകൾ കേൾക്കാനും ഒക്കെ വേണ്ടി മാത്രം മൊബൈലിനെ ഉപയോഗിക്കുക. അല്ലാണ്ട് ദുരുപയോഗം ചെയ്യാതിരുന്നാല് അത് കൃഷ്ണാബോധമുള്ളവരാണ്. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. അർജുനനോട് പറയണ എന്താണ്? സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക. ഇതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. ഹരേ കൃഷ്ണ. 59 വിഷയാവിനിർതന്തേ നിരാഹാരസ്യ ദേഹിന രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ടവ നിവർത്തതേ. വിഷയ സുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. എങ്ങനെയാണ്? നമ്മൾക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യങ്ങള് അത് പെട്ടെന്ന് ആ താല്പര്യം കുറയുകയും ചെയ്യും. പക്ഷെ ഭഗവാനിലുള്ള സ്നേഹം വന്നു കഴിഞ്ഞാല് അത് ശരിയായിട്ടുള്ള ഉന്നതമായ രുചി, എന്തെങ്കിലും ഉന്നതമായിട്ടുള്ള ഒരു രുചി കിട്ടുമ്പോഴാണ് നമ്മ ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിടുതൽ വരിക. ഇപ്പൊ TV കാണാനും ഇതിനൊക്കെ ഒരു സന്തോഷം ഇല്ലാതെ അതിനേക്കാൾ ഉന്നതമായ സന്തോഷം നമുക്ക് കൃഷ്ണാബോധത്തിൽ ലഭിക്കുന്നത് കൊണ്ടാണ്. ക്ലാസ് കേൾക്കുക, ഭാഗവതം കേൾക്കുക, കഥ കേൾക്കുക, ഭാഗവത വായനയിൽ പങ്കെടുക്കുക, അതേപോലെ പ്രഭുവാന്റെ ബുക്ക് വായിക്കുക, നാമം ചൊല്ലുക, അതിലൊക്കെ നമുക്ക് എല്ലാം നമ്മളെ ഏതാണ്ടും വെള്ളത്തിൽ പിടിച്ചിട്ട മീനെ പോലെയാണ് നമ്മളുടെ മനസ്സ് കിടന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അയ്യോ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, അങ്ങനെ മനസ്സ് ബാക്കി എന്ത് ജോലി എടുക്കണതിന്റെ ഇടയിലും ഇതൊക്കെ കേട്ട് കഴിയുമ്പോ നമ്മുടെ മനസ്സിനൊരു തൃപ്തി വരും. എന്താ കാരണം? നമ്മള് ഭഗവാന്റെ പരമാത്മാവിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് ആ ഭാഗം പരമാത്മാവിനോട് ചേർന്നിരിക്കുമ്പോഴാണ് നമുക്ക് ഉന്നതമായ രുചി അനുഭവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അതീന്ദ്രിയാവസ്ഥയിൽ അല്ലാതെ ഇന്ദ്രിയാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അതീന്ദ്രിയമായിട്ട് ഭൗതികാവസ്ഥയിൽ ആണ് നമുക്ക് ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ ഇങ്ങനെ കഴിയാൻ തോന്നുക. ആ ഭൗതികതയിൽ നിന്ന് ഉയർന്നു കഴിയുമ്പോൾ നമ്മൾ അതീന്ദ്രിയ അവസ്ഥയിൽ എത്തുമ്പോൾ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കാൻ സാധിക്കുള്ളൂ, അല്ലാണ്ട് സാധിക്കില്ല. കൃഷ്ണാബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. ഭഗവാന്റെ ആ ആകർഷണം, കൃഷ്ണ എന്ന് വെച്ചാൽ എന്താണ്? സർവാകർഷണ. ഭഗവാന്റെ ആ കൃഷ്ണാബോധത്തിന്റെ പുരോഗമനത്തില് പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാല് ജഡമായ മറ്റ് ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. നമ്മള് ഒരു കടയിൽ ചെന്നാൽ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ചെറിയ ചെറിയ കടകളിൽ പോകാൻ നിൽക്കൂല. എല്ലാം അവിടെ പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന് സമയം ലാഭിക്കാന്ന് വിചാരിക്കും. ഇവിടെ നമ്മൾക്ക് ഓരോ വിഷയങ്ങളിലുള്ള ആസക്തി അത് തനിയെ നശിക്കണത് എങ്ങനെയാണ്? കൃഷ്ണാബോധത്തിൽ വരുമ്പോ, ഭഗവാനില് നമ്മുടെ മനസ്സ് ചേർത്ത് വെക്കുമ്പോ, ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കുക, കേൾക്കുക, ശ്രവണം, കീർത്തനം, സാധുസംഘ ഇതിലൊക്കെ പെട്ടുവരുമ്പോ നമുക്ക് മറ്റു വിഷയങ്ങളിലുള്ള സിനിമയും അതിനൊന്നും നമുക്ക് ആസക്തി തനിയെ നശിക്കും. ഹരേ കൃഷ്ണ. യദോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. നമ്മൾ വിചാരിക്കും മനസ്സ് അടക്കാൻ സാധിക്കുന്നത്, പക്ഷെ അത് വളരെ കഠിനമാണ്.
ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കണേ, ഇന്ദ്രിയങ്ങളെ അടക്കമില്ലാത്തയും കരുത്തുള്ളവയുമാണ് ഇന്ദ്രിയങ്ങള്. നമ്മൾ എന്ത് കണ്ടാലും നമ്മുടെ കണ്ണ് കാണാൻ പാടില്ലാത്ത വസ്തുക്കളിലേക്കാവും ആദ്യം പോവുക. അപ്പൊ അതിനെ അവിടെ നിന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഭംഗിയുള്ള ഭഗവാനെ കുറിച്ച് ഓർത്താൽ മതി. അപ്പൊ ആ സർവാകർഷണനായ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ കണ്ണിനെ അവിടെ നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതേപോലെ നാമം ജപിക്കാൻ ഉപയോഗിക്കുക. ഊഹാപോഹങ്ങളും മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാതെ കണ്ണിനെയും നാവിനെയും അവിടെ നിന്ന് മാറ്റുക. ചെവിയിൽ കൂടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കാതെ ഭഗവാന്റെ കീർത്തനം കേൾക്കാൻ ഉപയോഗിക്കുക. അഷ്ടപതി പാടാൻ നോക്കുക. അതൊക്കെ കേട്ട് വരുമ്പോൾ നമുക്ക് തനിയെ നമ്മൾക്ക് ഉള്ളില് ഭഗവാനെ തെളിഞ്ഞു കാണും. ബലാത്കാരേണയാണ് നമുക്ക് വലിച്ചു നീക്കാൻ സാധിക്കുക. പൂർണ്ണമായും കൃഷ്ണാബോധം ഉദിച്ചല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കുക. കുതിര പോലെയാണ് അല്ലെ. നമ്മ ഇവിടെ ഇരിക്കേണ്ടതിലും നമ്മുടെ മനസ്സ് എവിടെ എത്തിയിട്ടുണ്ടാവും? ഒന്നില് ഗൾഫില്, അല്ലെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത്, അല്ലെ കുംഭമേളയില്, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എവിടെയാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്ത് പാഞ്ഞുകൊണ്ട് നടക്കിയിരിക്കും. ഒരു ടിക്കറ്റ് കൊടുക്കണ്ട, ഒന്നും എടുക്കണ്ട, പറയുമ്പോഴത്തേനും നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞു അല്ലെ. എന്നിട്ട് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള അല്ലെ ചെറുപ്പത്തിലുള്ള കാര്യങ്ങൾ, എന്നാലും അവൾ എന്നോട് അങ്ങനെ പറഞ്ഞില്ല അന്ന് എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാത്ത ഒരേ ഇതുകള് മനസ്സിൽ പെരുക്കി കൂട്ടി ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ കൃഷ്ണാബോധം ഉദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് മനസ്സിലാകും? നമ്മളും അങ്ങനെ പണ്ട്, അതായത് ഞാൻ എന്ന ഭാവം ഒന്ന് കുറഞ്ഞു കിട്ടും. അപ്പൊ നമ്മൾക്ക് അത് കിട്ടാനുള്ളതായിരിക്കും. ആ കൊട്ട് ഭഗവാൻ തരികയാണ്, അവരെ കൊണ്ട് തന്ന് ആ കടം ഇവിടെ വെച്ച് തന്നെ മാറ്റിയിട്ട് നമ്മളെ ശുദ്ധമാക്കി കൊണ്ടുപോകാനുള്ള വിദ്യയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് കൃഷ്ണാബോധം കൊണ്ട് മാത്രമായിരിക്കും. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനോ സാധിക്കില്ല. ഭഗവാനിൽ ഉറപ്പിക്കുക, എല്ലാം ഭഗവാനെ വിട്ടുകൊടുക്കുക. എന്നെ കൊണ്ട് മാറ്റാൻ പറ്റണില്ല കണ്ണ, എല്ലാം നിന്റെ കാൽക്കൽ സമർപ്പിക്കുന്നു, ശരണാഗതി. അങ്ങനെ സമർപ്പിച്ചു കഴിയുമ്പോ നമ്മളെ കൊണ്ട് പറ്റാത്ത സാധനങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തിനാ ചിന്തിച്ചിട്ട് കാര്യം? നമ്മളെ കൊണ്ട് നടക്കില്ല. അപ്പൊ ഭഗവാൻ അത് ഏറ്റെടുക്കട്ടെ. നമ്മുടെ ഉള്ളിലിരുന്ന് കാണുന്ന ഭഗവാൻ അത് ഏറ്റെടുക്കട്ടെ എന്ന് പറയാ. അപ്പൊ മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കുക. പ്രവർത്തനങ്ങളിൽ നിന്ന്, ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണം എന്നുണ്ടെങ്കിൽ ഭഗവാനോട് തന്നെ നമ്മള് പറയാം. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാബോധത്തിന് മുന്നിൽ അനാസ്വാദ്യങ്ങളാണ്. ഭൗതികമായിട്ടുള്ള ഭോഗങ്ങൾ എന്തും സ്വർണത്തിനോടുള്ള കമ്പായാലും സാരിയോടുള്ള കമ്പായാലും മറ്റു വ്യക്തികളോടുള്ളതായാലും എല്ലാം കൃഷ്ണാബോധത്തിന് മുന്നിൽ ആസ്വാദ്യങ്ങളാണ്. അതിനേക്കാൾ ആസ്വാദ്യമാണ് കൃഷ്ണാബോധത്തിലുള്ള പ്രവർത്തനങ്ങള്. അത്രമേൽ ദിവ്യമായൊരു വിശിഷ്ടാനുഭൂതി എത്രേ കൃഷ്ണാബോധം. ഇപ്പൊ നമ്മള് ഫുള്ളായിട്ട് ഇത് പഠിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് മനസ്സിലാവും അത്രമേൽ വിശിഷ്ടാനുഭൂതി എത്രേ കൃഷ്ണാവബോധം. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരനുഭവമാണത്. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥം കുറെ കിട്ടിക്കഴിഞ്ഞാല്, ഇപ്പൊ മസാല ദോശ വേണമെന്ന് വിചാരിക്കും, അത് എല്ലാ ദിവസവും മസാല ദോശ ഓർഡർ ചെയ്ത് അല്ലെങ്കിൽ ഉണ്ടാക്കി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മടുത്തു. അപ്പൊ നമുക്ക് അതൊരു മടുപ്പായി. പിന്നെ അത് കണ്ടാല് വേണ്ട, കുറെ കഴിക്കണ വേണ്ട, അല്ലെ അലുവ കുറച്ചൊക്കെ കഴിച്ചു കഴിയുമ്പോ നമുക്ക് പറയും വേണ്ട തോന്നും. അപ്പൊ എത്ര പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങളാണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ ആസ്വദിച്ചാൽ ഉണ്ടാകുന്ന ഒരനുഭവം ആണത്. ഇനി കൃഷ്ണാബോധത്തെ മുഴുകിയിരുന്ന അംബരീഷ മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയല്ലോ. സവൈ മന കൃഷ്ണ പാദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. കൃഷ്ണാബോധം മുഴുകിയിരുന്ന അംബരീഷ മഹാരാജാവിന് ദുർവാസന്റെ കഥ നമ്മള് ലെവൽ 1 പഠിച്ചതാണ്. അതായത് മഹാരാജാവ് ഏകാദശി നോറ്റിട്ട് ദുർവാസ മഹർഷി പിറ്റേ ദിവസം വന്നപ്പോ പാരണ വീടേണ്ട സമയമായപ്പോ ദുർവാസ മഹർഷിനെ കാത്തി നിന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെള്ളം കുടിച്ച് മാത്രം ഏറ്റവും വലിയ ഭക്തനായ, അതായത് എല്ലാത്തിനും ശരണാഗതി, ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചിട്ടുള്ള അംബരീഷ മഹാരാജാവ് എന്നെ കാത്ത് രക്ഷിക്കേണ്ടത് ഭഗവാന്റെ തന്നെ കർത്തവ്യമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ദുർവാസ മഹർഷിയെ പരാജയനാക്കിയിട്ട് ഭഗവാന്റെ കയ്യിൽ നിന്ന് അറിയാതെ തന്നെ ഇത് പോയി എന്നാണ് പറയുന്നത്. ദുർവാസാവിന്റെ പിന്നാലെ സുദർശന ചക്രം പോയി. ഭഗവാൻ പോലും
അറിയണതിന് മുമ്പ് തന്നെ പോയി എന്നാണ് പറയുന്നത് അല്ലെ. എന്നിട്ട് അവസാനം ദുർവാസ മഹർഷിക്ക് അംബരീഷ മഹാരാജാവിന്റെ അടുത്ത് തന്നെ ശരണാഗതി പ്രാപിച്ചപ്പോൾ മാത്രമാണ് അംബരീഷ മഹാരാജാവ് ക്ഷമിച്ചപ്പോൾ മാത്രമാണ് സുദർശന ചക്രം തിരിച്ചു പോയത്. ആ കഥ നമുക്ക് അറിയുന്നതാണ്. അപ്പൊ സവൈ മന കൃഷ്ണ പദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാന്ന് പറഞ്ഞതിന് ആ പാദാരവിന്ദങ്ങളിൽ നമ്മൾ അഭയം പ്രാപിച്ചാൽ പിന്നെ നമ്മൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. 61 താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. എന്താണ്? ഇന്ദ്രിയങ്ങളെയൊക്കെ ഇത് ചെയ്ത് ഉറപ്പിച്ച് ഭഗവാനിൽ തന്നെ അവബോധം, നമ്മുടെ അവബോധം കൃഷ്ണാവബോധത്തിലാക്കി അല്ല ഭഗവാനിൽ ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധി ഉള്ളവൻ. അതിന്റെ ഇത് നോക്കുക നമുക്ക്. യോഗത്തിന്റെ പരകാഷ്ഠയാണ് കൃഷ്ണാവബോധം. പരമകാഷ്ഠയാണ് യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയത്തിൽ ജയം സാധ്യമല്ല. ഉദാഹരണം മഹർഷി ദുർവാസാവ് തന്നെ. കൃഷ്ണാബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ ജയം സാധ്യമല്ല. ഉദാഹരണം മഹർഷി ദുർവാസാവ് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങള്. അംബരീഷ മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകളും കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്ന കൈകളും ഭഗവത് കഥാശ്രവണത്തിൽ, അതായത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം എന്ന് പറഞ്ഞ നവവിധ ഭക്തികളില് എല്ലാം ഒരുപോലെ ചെയ്യുന്ന ആളാണ് അംബരീഷ മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ഭഗവാനെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകള്, കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകള്, ഭഗവത് കഥാ ശ്രവണത്തിൽ കർണങ്ങള്, തദ്രൂപ ദർശനത്തിൽ കണ്ണുകളും, ഭക്തന്മാരുടെ ശരീര സ്പർശനത്തിൽ സ്വദേഹവും, തൃപ്പാദ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിൽ നാസികയും, ഭഗവാന് അർപ്പിച്ച തുളസി ദലങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും നാവ് ഏർപ്പെട്ടു. ഇത്രയും എല്ലാം ഭഗവാനില് സെൻട്രലൈസ് ചെയ്തുകൊണ്ടായിരുന്നു അംബരീഷ മഹാരാജാവ്. കൃഷ്ണ ക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. ഭഗവാനെ പ്രണമിക്കാത്ത ശിരസ് എന്താണ്? ജഡത്തിന്റെ ശിരസിന് തുല്യമാണെന്നാണ് അല്ലെ പറയാ. അപ്പൊ ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മതപര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. ഹരേ കൃഷ്ണ. അദ്ദേഹത്തിന് മതപര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അതുകൊണ്ടാണ് അത്രയും ഭക്തനാണ് അംബരീഷ മഹാരാജാവ്. അപ്പൊ ഭക്തന്റെ ഏറ്റവും ഭക്തന് ഭഗവാന്റെ ഭക്തനെ കഴിഞ്ഞ് ബാക്കി ആരുള്ളൂ അല്ലെ. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ധ്യായതേ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായതേ സംഗത് സഞ്ചായതേ കാമാ കാമാത് ക്രോധോഭിജായതേ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. കൃഷ്ണ. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു പ്രജായതേ സംഗാൽ സംജായതേ കാമ കാമാത് ക്രോധോ അഭിജായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയില് ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമം വരും, കാമത്തിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. കൃഷ്ണാബോധം ഇല്ലാത്തവര് എന്തിനെ പറ്റിയാണ്? ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് പറ്റും? ഭൗതിക തൃഷ്ണ, ആഗ്രഹങ്ങൾക്ക് വശപ്പെടുന്നു. കൃഷ്ണാബോധം ഇല്ലാത്തവര് ഇന്ദ്രിയങ്ങളായിട്ടുള്ള വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തനാവട്ടെ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതാണ് ഭക്തന്റെ വിജയ രഹസ്യം. അപ്പൊ കൃഷ്ണാബോധം ഉദിക്കാത്ത ഒരാളെ ഇന്ദ്രിയങ്ങളെ കൃത്രിമമായി നമുക്ക് നിരോധിക്കാനൊന്നും സാധിക്കില്ല. എത്ര കരുത്തുള്ള ആളായാലും കൃത്രിമമായിട്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് അതിനേക്കാൾ തൃപ്തിയുള്ള ഒരു കാര്യത്തിലേക്ക് നമുക്ക് തിരിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ എവിടേക്ക് തിരിക്കണം? കൃഷ്ണാബോധത്തിലേക്ക് തിരിക്കണം.
ക്രോധാത് ഭവതി സമോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രമാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഞാൻ വായിക്കട്ടെ മാതാജി? ഹരേ കൃഷ്ണ. ക്രോധാത് സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. അതായത് ഭൗതികതയില് ഹരേ കൃഷ്ണ മാതാജി കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ. കേൾക്കണ്ട. അപ്പൊ ക്രോധത്തിൽ നിന്ന് സമൂഹം വരും, അതിൽ നിന്ന് ഓർമ്മപ്പിഴ വരും. നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നാൽ നമ്മ എവിടെ വെച്ച് ഒന്നും ഓർമ്മയുണ്ടാവില്ല. അതാണ് ഓർമ്മപ്പിഴ. ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാവും. അതോടുകൂടി നമ്മുടെ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു പോകും. ബുദ്ധിനാശത്താല് വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വേണം നമ്മൾ നാശം പ്രാപിക്കുന്നു. അപ്പൊ ഭൗതിക ജീവിതത്തിന്റെ കയത്തിലേക്ക് തള്ളിയിടാനായിട്ട് ഇങ്ങനെ ദേഷ്യത്തിന് സാധിക്കും. ക്രോധത്തിൽ നിന്ന് നമ്മളിപ്പോ കാണുന്നതാണ്. ഓരോരുത്തര് അവനവന് കിട്ടാത്തത് മറ്റൊരാൾക്കും കിട്ടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ നാശത്തിലേക്ക്. അപ്പൊ പെട്ടെന്ന് എന്താണോ ബുദ്ധിന്റെ ബോധത്തിന് നിയന്ത്രിക്കാൻ പറ്റാതെ നമ്മള് എന്ത് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല അല്ലെ? അപ്പൊ അതിന് അനുസരിച്ച് ഓരോ പ്രവർത്തികള് വന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം? ഭക്തിപരമായ സേവനത്തില്, ഭഗവാന്റെ സേവനത്തില്, ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാവും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത്, അതാണ് പ്രസാദം. ഭഗവാന് സമർപ്പിക്കുന്നത് ഭോഗം, ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്നത് പ്രസാദം. അത് കൈക്കൊള്ളുന്നു ഭക്തൻ കൃഷ്ണാബോധത്തോടെ പ്രസാദം ഉണ്ണുന്നു. അപ്പൊ എന്തായാലും പ്രഭുപാദര് ഇത്രയും ഇതായിട്ടുള്ള ലോകങ്ങളില് പോയിട്ട്, രാജ്യത്ത് പോയിട്ട് പ്രസാദത്താലും നാമജപത്താലുമാണ് അവരെയൊക്കെ കൃഷ്ണാബോധത്തിലേക്ക് നയിച്ചത്. തിരിച്ചുകൊണ്ടിരല്ല. അവരിത് കേട്ടിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങള് ഇത്രയും നോൺ വെജും അതൊക്കെ ഉപയോഗിക്കണ അമേരിക്കയിൽ പോയിട്ടാണ് ഈ പ്രസാദം കൊണ്ട്, ഭഗവാന്റെ പ്രസാദം കൊണ്ടാണ് അത്രയധികം ഭക്തന്മാരെ, ശുദ്ധ ഭക്തന്മാരെ, ഉത്തമാധികാരികളെ ഉണ്ടാക്കി വന്നത്. ഇപ്പൊ പ്രഭുപാദര്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, പ്രസാദത്തിന് എന്തും മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്. ഭക്തൻ കൃഷ്ണാബോധത്തോടെയാണ് പ്രസാദം ഉണ്ണുന്നത്. നമ്മുടെ വീട്ടിലായാലും അങ്ങനെ നമ്മൾക്ക് ഇത് ഇല്ലാത്തവര്, കൃഷ്ണാബോധം ഇല്ലാത്തവരായാലും പ്രസാദം കൊടുക്കുന്നതിലൂടെ അവരെ ക്രമേണ മാറ്റാൻ സാധിക്കും. ഹരേ കൃഷ്ണ. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മാവശ്യർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. എങ്ങനെ? രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി. രാഗം എന്ന് വെച്ചാൽ സ്നേഹം. ആ സ്നേഹത്തിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും, അതാണ് ദ്വന്ദ്ങ്ങള്. രാഗദ്വേഷം അതിൽ നിന്ന് വിമുക്തനായി. ഒരേപോലെ അർത്ഥം വരുന്ന രണ്ട് വിപരീതമായിട്ടുള്ള കാര്യങ്ങള്, അതാണ് ഒരേപോലെ പറയാൻ പറ്റുന്ന രണ്ട് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് രാഗദ്വേഷം, ഭയക്രോധ അങ്ങനെയൊക്കെ വരുന്നത്, സന്താപം, സന്തോഷം, അങ്ങനെയൊക്കെ. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഇതിനു വേണ്ടി നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ തന്നെ കരുണയോടെ അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റും. കൃഷ്ണാബോധം തികഞ്ഞ ഒരാൾ വിഷയിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാബോധം ഉള്ളത് കൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. ഒരു ഗൃഹസ്ഥനാണ്, അല്ലെന്നുണ്ടെങ്കിൽ ആ മേഖലയിലാണ് ജോലി ചെയ്യുന്നത് എങ്കിലും എന്ത് ചെയ്യും? കൃഷ്ണാബോധം വന്നു കഴിഞ്ഞാല് ആ വിഷയബോധങ്ങളിൽ അനാസക്തനായി തീരും. ഇപ്പൊ മദ്യം വിൽക്കണ ഒരു കടയിലാണെന്നുണ്ടെങ്കിലും ആ മദ്യം കണ്ടാൽ അദ്ദേഹത്തിന് ആസക്തി ഉണ്ടാവില്ല. അതേപോലെ കടകളിലുള്ള പല സാധനങ്ങളും കണ്ടാലും അതൊന്നും പ്രസാദമല്ലല്ലോ, എനിക്കെടുത്ത് പെട്ടെന്ന് കഴിക്കാൻ സാധിക്കുന്നതല്ല എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് അനാസക്തനായിരിക്കും. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ മാത്രമാകിയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം
മുക്തനാണ്. ഈ 4 യമനിയമങ്ങളൊക്കെ പാലിക്കണം എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാല് അപ്പൊ പിന്നെ ഇതെല്ലാം ആർക്ക് വേണ്ടിയാണ് ചെയ്യണത്? ഇതെല്ലാം മാറ്റിവെക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണല്ലോ. ഇത്രയധികം ഇതുകൾ തന്നിട്ടുള്ള പരമപുരുഷനായിട്ട് ഭഗവാന് വേണ്ടി, ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് മാത്രമാണ് എല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാകും. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. ഭഗവാൻ എന്ന് വെച്ചാൽ എന്താണ്? ഗോവിന്ദനാണ് അല്ലെ, എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചാല് ഭഗവാൻ അതിന് നിയന്ത്രണം ഉണ്ടാക്കും. അപ്പൊ നമ്മ പെട്ടെന്ന് ഇത് വരുമ്പോ പറയും, കൃഷ്ണ എനിക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കണില്ല, എന്താണോ എന്നെ കൊണ്ട് വിചാരിപ്പിക്കണെന്ന് വെച്ചാല് അത് എനിക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവാനെ പ്രാപിക്കുക. അപ്പൊ ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണം തനിയെ വരും. ഭക്തന് കൈവരുന്ന അഹേതുകമായൊരു ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. ഇത് നമ്മൾക്ക് ഒരാളും പറഞ്ഞ് ഏൽപ്പിച്ച് തരണതല്ല അല്ലെ. നമുക്ക് ഇതിൽ വന്നവർക്കൊക്കെ അറിയാം, ഏതോ ഒരു നിമിത്തം എങ്ങനെയോ ഇതിൽ വന്നുപെട്ട പോലെയാണ് നമ്മളൊക്കെ. അതായത് ഭഗവാന്റെ ഒരു അഹൈതുകമായ കാരുണ്യം, ആ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. അപ്പൊ ഭക്തന്, അപ്പൊ അതുകൊണ്ട് നമ്മള് ഭക്തനാണെന്നൊന്നും പറയാൻ പോലും ആയിട്ടില്ല, എന്നാലും ഭഗവാന്റെ ഒരു പ്രസാദമാണ് കൃഷ്ണാവബോധം. അടുത്ത നോക്കാം നമുക്ക്. പ്രസാദേ സർവദുഃഖാനാഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യാശോ ബുദ്ധി പര്യവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. എന്താണ്? കൃഷ്ണാവബോധത്തിൽ പ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ക്ലേശങ്ങളൊന്നും, ഒരു വിഷമങ്ങളും അയാളെ അധികം അലട്ടുന്നില്ല. എന്ത് കാര്യം ഉണ്ടായാലും അങ്ങനെ അലട്ടില്ല. ഇന്നൊരു പ്രഭു ക്ലാസ് എടുക്കുന്നത് കേട്ടതാണ്. അതായത് ഒരാള് ഒരു വീട്ടില് ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവരുടെ വീടിന്റെ തൊട്ടടുത്ത് ഒരു സന്യാസി താമസിച്ചിരുന്നു. അങ്ങനെ ഈ വീട്ടിലെ പെൺകുട്ടി കുറച്ചു നാൾ കഴിഞ്ഞപ്പോള് ആ പെൺകുട്ടിക്ക് എന്തോ മറ്റൊരാളായിട്ട് ഒരു സ്നേഹമായിട്ട് ആ പെൺകുട്ടി ഇങ്ങനെ ശരിയായ വഴിക്ക് അല്ല പോയത്. അപ്പൊ എല്ലാരും ചോദിച്ചു എന്ത് പറ്റിയെന്ന് വെച്ച് ആ പെൺകുട്ടി ഗർഭിണിയായി. അപ്പൊ പിന്നെ പറയാതിരിക്കാൻ വയ്യ, ആരാണെന്ന് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ് ആ സന്യാസിയാണ്, ആ ഗുരു ആണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും അയാളെ ചെന്ന്, അയ്യോ ഇയാൾ ഇങ്ങനെയാണോ നമ്മൾ വിചാരിച്ചിരുന്നേന്ന് ചോദിച്ചോണ്ട് അയാളെ ചെന്ന് പഴി പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ കുട്ടി പ്രസവിച്ചു കഴിഞ്ഞപ്പോ ആ കുട്ടീനെ എന്ത് ചെയ്ത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ കൊണ്ടുപോയി ആ സന്യാസിയുടെ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങളല്ലേ ഇതിന്റെ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്യാസിയോട് ആ കുട്ടീനെ നോക്കണം എന്ന് പറഞ്ഞു. സന്യാസി അതിനൊന്നും പറഞ്ഞില്ല. കുട്ടീനെ ശരി ഓക്കെ പറഞ്ഞു. അങ്ങനെ വളർത്തി. അപ്പൊ കുറച്ചു നാൾ കഴിഞ്ഞപ്പോ ഈ പെൺകുട്ടിക്ക് മനസ്സിലായി താൻ എന്തൊരു വലിയ തെറ്റാണ് ചെയ്തത്. ഇതിന് ഈ ഗുരു ഒന്നും തിരിച്ചു പറഞ്ഞില്ല. ഇതല്ല, ഈ കുട്ടിക്ക് വേറൊരാളായിട്ട് അടുപ്പുണ്ടായിരുന്നു, അയാളുടെ ആയിരുന്നു ഈ കുട്ടി. അപ്പോ ഇത് മാപ്പ് പറഞ്ഞ വീട്ടുകാർക്കൊക്കെ അത് ബോധ്യപ്പെട്ടപ്പോ ഈ പെൺകുട്ടിയുടെ അച്ഛൻ ചെന്ന് വീണ്ടും സന്യാസിയോട് ചോദിച്ചു, ഞാൻ പറഞ്ഞതിനൊക്കെ മാപ്പ് തരണം, ആ കുട്ടീനെ തിരിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോ ഓ ശരി കൊണ്ടുപോയിക്കോ. അപ്പൊ ഒന്നിലും അയാൾക്ക് യാതൊരു വിഷമമില്ല. അതായത് അതിനും ഇത് ഈ പഴിചാരലൊക്കെ കേട്ട് ആ കുട്ടീനെ കെട്ടിയപ്പോഴും ശരി നോക്കാം എന്നുള്ളതായി. തിരിച്ചു കൊടുത്തപ്പോഴും എന്തായി, അതിനും കുഴപ്പമില്ല. അങ്ങനെ ഒരു ക്ലേശങ്ങളും ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ ഒരു അവബോധത്തില് അങ്ങനെയുള്ള ആളുകളിലാണ് എന്താ പറയാ സ്ഥിതപ്രജ്ഞൻ. നമ്മളൊന്നും ആ ലെവലിലേക്കൊന്നും എത്തിയിട്ട് ഇതല്ല പറയണത്, പക്ഷെ അങ്ങനെയുള്ളവരെയാണ് എന്ത് പറയാ സ്ഥിതപ്രജ്ഞൻ. സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. ഇനി നോക്കാം. നാസ്തി ബുദ്ധിരയുക്തസ്യ ഭാവന നജാഭവയദ അശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ഒന്നും ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനം ഇല്ലെന്നുണ്ടെങ്കിൽ സുഖം എവിടെ? എന്താണ്?
കൃഷ്ണാബോധമില്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപോ യജ്ഞാദികളുടെ സദ്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്ക് ശരിക്കും സമാധാനം ലഭിക്കൂ. കൃഷ്ണാബോധമില്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. ഒന്നിലും നമ്മൾക്കൊരു സന്തോഷം വരില്ല. എന്ത് കിട്ടിയാലും അത് പോരാ, അതിനേക്കാൾ വലുത് ഇനിയുണ്ട് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ പിന്നെ ഇതിൽ വന്നു കഴിയുമ്പോ നമ്മൾ വിചാരിക്കും, എന്തിനാ ഈ ഭൗതിക സുഖങ്ങൾക്ക് പിന്നാലെ പോണത്? ഭഗവാനോട് പറയും, കൃഷ്ണ എല്ലാം ഭഗവാന്റെ സേവ, ഭഗവാന്റെ ഇഷ്ടം, എല്ലാം സർവം കൃഷ്ണാർപ്പണമസ്തു. അങ്ങനെ തോന്നി കഴിയുമ്പോ നമ്മൾക്ക് ഒന്നും ഭഗവാനോട് ചോദിക്കാൻ തോന്നില്ല. ചോദിക്കും തോറുമാണ് നമ്മൾക്ക് കിട്ടിയില്ലെങ്കിൽ വിഷമുണ്ടാവുക. ചോദിക്കണില്ലേ പിന്നെന്താ, നമ്മൾക്ക് ചോദിക്കാൻ ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ അശാന്തി ഇല്ല. പിന്നെ നമ്മൾ ചോദിച്ചില്ല കിട്ടൂല എന്ന് വിചാരിക്കുക വേണ്ടു. തപോ യജ്ഞാദികളുടെ സദ്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്ക് ശരിക്കും സമാധാനം ലഭിക്കൂ. ഭഗവാനാണ് എല്ലാത്തിന്റെയും കൺട്രോളർ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് 33 കോടി ദേവകളും, അതെല്ലാം ഓരോ മന്ത്രിമാരാണ് അല്ലെ. ഇപ്പൊ നമ്മളുടെ രാജ്യത്ത് ഭരണം നടത്തുന്ന പോലെ പുള്ളി പ്രധാനമന്ത്രി ഉണ്ട്, ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഓരോ വകുപ്പുകൾക്കും മന്ത്രിമാരുണ്ട്. അതുപോലെ ആണ് ഭഗവാൻ. ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തികളാണ്. പക്ഷെ ഇടയ്ക്ക് ആ ദേവന്മാര് പോലും ഈ വക കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മറന്നുപോകും. അവർക്ക് എല്ലാം കിട്ടണം എന്നൊക്കെ ഉള്ള ഒരു ചിന്ത വരും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാകുക ഭഗവാന്റെ ലീലകള്. ഹരേ കൃഷ്ണ. അടുത്ത നോക്കാം. ഇന്ദ്രിയാണാം ഹി ചരതാം ജന്മനോനു വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംഭാസി. ഇന്ദ്രിയാണാം ഹി ചരതാം ജന്മനോനു വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംഭസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നു. അതായത് നമ്മുടെ മനസ്സ് വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് കൊണ്ടുപോകുന്നത് പോലെയാണ് ഓരോ ഇന്ദ്രിയങ്ങൾക്ക് പിന്നാലെ മനസ്സിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോള് ആ ബുദ്ധിയെ, ആ ഇന്ദ്രിയത്തിന് പുറകെ പോകുമ്പോള് മനസ്സ് പോകും, അതിന്റെ പിന്നാലെ നമ്മുടെ ബുദ്ധിയും അത് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യണം. അതായത് എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്താത്ത പക്ഷം നമ്മൾ എന്താവും? പുരോഗതിയുടെ പാതയിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാബോധത്തിലെ പ്രവർത്തനം നിരതമാക്കി കഴിഞ്ഞാല് അംബരീഷ മഹാരാജാവ് ചെയ്ത പോലെ എല്ലാം ഭഗവാന്റെ പ്രവർത്തനങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാല് മനസ്സ് സംയമനം ഉണ്ടാവും. അപ്പോഴാണ് ബുദ്ധിയും അവിടെ സ്ഥിരമായി നിൽക്കും. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാബോധത്തെ പ്രവർത്തന നിരബ്ധമാക്കണം. അതാണ് മനസ്സിന്റെ സംയമനത്തിനുള്ള ശരിയായ മാർഗം. ഉദാഹരണം അംബരീഷ മഹാരാജാവ് നവവിധ ഭക്തികളെല്ലാതും ഒരുപോലെ ചെയ്തിരുന്ന രാജാവാണ് അംബരീഷ മഹാരാജാവ്. തസ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീത്രാണി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. തസ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവന് ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഹരേ കൃഷ്ണ. ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റങ്ങളെ അതുകൊണ്ട് ഈ ശ്ലോകം നമ്മൾ മുഴുവൻ ഇന്നെടുത്തത് മുഴുവൻ സ്ഥിതപ്രജ്ഞന്റെ ഗുണങ്ങളെ പറ്റിയാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും, അപ്പൊ ബുദ്ധിയെ നിയന്ത്രിക്കണം, അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കണം എന്നൊക്കെ പറഞ്ഞ ഓരോരോ ഉപദേശങ്ങള് ഭഗവാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. കൈക്കരുത്തുള്ളവനെ, ഇതെല്ലാത്തിനും ശക്തിയുള്ളവനെ എന്നാണ് പറയുന്നത് അർജുനോട്. ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഇന്ദ്രിയങ്ങളെ എവിടേക്ക് കൊണ്ടുപോകണം? വെറുതെ അടക്കി പൂട്ടിയൊക്കെയല്ല. ഇന്ദ്രിയങ്ങളെ
കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തെ നിയോഗിക്കുക. അഥവാ കൃഷ്ണാവബോധത്തെ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിലേക്ക് തിരിയണം. യാനിശ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമേ യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശ പശ്യതോ മുനേ. സർവ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. സർവ ജീവജാലങ്ങൾക്കും രാത്രിയാകുമ്പോൾ, അതായത് ഭൗതിക കൃത്യങ്ങളിലൊക്കെ വ്യാപൃതരായിരിക്കുന്നവർക്ക് രാത്രിയാണ് അല്ലെ. എന്നാൽ ഭൗതികവാദികൾക്ക് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് രാത്രിയില് നിദ്രയിൽ ആണ്ട് ഉറങ്ങിപ്പോകുന്നു അല്ലെ. കുറച്ച് ഒന്ന് നേരം വൈകി കിടന്നാല് പിന്നെ നേരം വെളുത്താലും എഴുന്നേൽക്കില്ല. അപ്പൊ ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. സർവ ജീവജാലങ്ങൾക്കും രാത്രിയാണ്. ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. ബുദ്ധിമാന്മാർ രണ്ടു വിധമുണ്ട്. വിഷയ സുഖപൂർത്തിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളെ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവരും അന്തർമുഖരായി ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവരും. അങ്ങനെ രണ്ടുപേര്. ഒന്ന് വിഷയ സുഖപൂർത്തിക്ക് വേണ്ടിയിട്ട് ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏത് നേരവും തന്റെ ബുദ്ധികള് ഓരോ ബിസിനസ്സുകള് പുരോഗമിപ്പിച്ച് അത് ചെയ്ത് ഇത് ചെയ്ത് അവിടെ അത് ചെയ്ത് അങ്ങനെ ഫിക്സഡ് കൂട്ടി അങ്ങനെയൊക്കെ വിഷയ സുഖപൂർത്തിക്ക് വേണ്ടി ഭൗതിക പ്രവർത്തനങ്ങളെ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവര് ഒരു കൂട്ടര്. അന്തർമുഖരായി ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ലക്ഷ്യം ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ്. ആത്മാവിന്റെ സാക്ഷാത്കാരമാണ് വേണ്ടത്. ഭോഗവസ്തുക്കളിലുള്ളതല്ല എന്നറിയുന്നവരും അങ്ങനെ രണ്ട് തരത്തിൽ അതിനു വേണ്ടി പരിശീലിക്കുന്നവരുണ്ട്. പിന്നെ വിഷയപൂർത്തിക്ക് വേണ്ടിയിട്ട് ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവരും. ഇനി അന്തർദൃഷ്ടിയായ ഋഷിയാണെങ്കിലോ ഭൗതിക കർമ്മികളുടെ ഈ രാവിൽ ഉണർന്നു തന്നെ ഇരിക്കുന്നു. ഭൗതിക കർമ്മികൾ ഇങ്ങനെ രാത്രിയും അവര് ഇങ്ങനെ കിടന്നുറങ്ങുമ്പോളെ ഈ ഋഷി അന്തർദൃഷ്ടിയായ ഋഷി അദ്ദേഹം പുറമേ ഉറങ്ങുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആത്മാവ് ഉണർന്നിരിക്കുന്നു. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയാനന്ദം അനുഭവിക്കുന്നു. അങ്ങനെ ആത്മാവിന് വേണ്ടിയുള്ള കാര്യങ്ങളില് സുഖം ലഭിക്കുമ്പോള് അതിന്റെ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. മറ്റുള്ളവരോ അശാന്തി അനുഭവിക്കുമ്പോള് അന്തർദൃഷ്ടിയായ ഋഷി അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. ആപൂര്യമാണമജലം അത് പ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോദിന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികളെന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. ഓരോ ആഗ്രഹങ്ങളും ഇപ്പൊ കടലിലേക്ക് എപ്പോഴും നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുന്ന സമുദ്രത്തിലേക്ക് വീണ്ടും നദികൾ വരുന്നു. സമുദ്രത്തിന് യാതൊരു വ്യത്യാസവും ഇല്ല. എത്ര നദികൾ വന്നാലും അതിനെ ഉൾക്കൊള്ളാനുള്ള ശേഷി സമുദ്രത്തിനുണ്ട്. അതുപോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ ഓരോരോ ആഗ്രഹങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതിനൊന്നും പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അയ്യോ അടുത്ത വീട്ടിൽ കാർ വാങ്ങിച്ചു, നമ്മൾക്കൊരു സ്കൂട്ടർ പോലും ഇല്ല, എന്തൊരു കഷ്ടമാണ്. ഒരു ലോൺ എടുത്ത് ഒരു സ്കൂട്ടർ വാങ്ങിച്ചാലോ എത്ര നേരം എന്ന് പറഞ്ഞാണ് ഈ നടക്കുക, അല്ലെന്നെ ബസ് കാത്തിക്കണം, എങ്ങനെയാണ്. അപ്പൊ സ്കൂട്ടർ വാങ്ങിച്ചു, അതിന്റെ ലോൺ അടച്ചു കഴിയുന്നതിന് മുമ്പ് മക്കളെയൊക്കെ ആയിട്ട് പോകുമ്പോള് സ്കൂട്ടർ പറ്റൂലല്ലോ എന്ന് വിചാരിച്ച് ഒരു കാറ് വാങ്ങി. അപ്പൊ അതിന് പെട്രോൾ അല്ലെ ഡീസൽ ഉപയോഗിക്കണം, അങ്ങനെ അതിനായി അപ്പൊ ആ ലോണ് അങ്ങനെ വന്ന് അപ്പൊ വീടുണ്ടാക്കി. അത് കഴിയുമ്പോഴത്തേനും പിന്നെ മക്കളുടെ പഠിപ്പ്, കല്യാണം, അങ്ങനെ ഓരോ ആഗ്രഹങ്ങള്. അപ്പൊ വിചാരിക്കാം ഒന്ന് ഗൾഫിൽ പോയാല് കുറച്ച് കാശുണ്ടാക്കിയിട്ട് വന്ന് പിന്നെ നാട്ടില് ബിസിനസ് തുടങ്ങാന്ന് വിചാരിക്കാം. പക്ഷെ ഗൾഫിൽ പോയാൽ എന്താവും,
ഓരോ ഇതുകളും മക്കളുടെ കല്യാണം ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവും, മക്കൾ വലുതായിട്ടുണ്ടാവും. പക്ഷെ ഇവിടുത്തെ ബാധ്യത തീരാത്തത് കൊണ്ട് കുറേ അസുഖങ്ങളുമായിട്ടും അവിടെ കൂടണ കുറേ വിദേശികളും ഉണ്ട് അല്ലെ. അങ്ങനെയായിട്ട് ജീവിക്കാൻ മറന്നു പോകുന്ന മനുഷ്യര്. അപ്പൊ ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. അതേസമയം നമ്മള് ജീവിക്കുക, കുറച്ച് ഇതിനൊക്കെ നോക്കുക, ബാക്കിയുള്ളത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം, ബാക്കി നമ്മുടെ ഭൗതികതയൊക്കെ ഭഗവാൻ നോക്കിക്കോളും എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുമ്പോള് നമ്മൾക്ക് അധികം ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാവുമ്പോൾ എന്താവും, മനസ്സില് ശാന്തി ലഭിക്കുന്നു. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവന് ശാന്തി ലഭിക്കില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ് അയാൾ, സദാ പരിപൂർണനാണ്. സമുദ്രത്തിൽ എത്ര നദികൾ വന്നു ചേർന്നാലും സമുദ്രത്തിന് ഒരു വിഷമമില്ലാത്തതുപോലെ കൃഷ്ണാബോധം ഉറച്ച ആളുകൾക്ക് ആവശ്യങ്ങളില്ല, സദാ പരിപൂർണനാണ്. 71. വിഹായ കാമാന്യ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര സശാന്തിമതി ഗച്ഛതി. എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാ തരം ഉടമാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി പ്രവർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. എങ്ങനെ ചെയ്യണം? വിഷയങ്ങളിലും അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി തീരണം. എല്ലാത്തരം ഉടമാവകാശവും ഇതെന്റെ എന്നുള്ള ആ അഹങ്കാരവും അഹംഭാവവും ഒക്കെ ഉപേക്ഷിച്ച് എല്ലാം ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്, അത് നമ്മൾക്ക് പറ്റണ പോലെയൊക്കെ നോക്കാം എന്നുള്ള ഒരു കാര്യത്തിൽ വരിക. ഉടമാവകാശ ബോധമില്ലാണ്ടിരിക്കുക. നമ്മള് അതിരിന്റെ അടുത്ത് അയറ്റത്ത് ഒരു അടയ്ക്കാര തൈ കൊണ്ടുവച്ച് അത് കഴിഞ്ഞ് ഇത്തിരി കഴിയുമ്പോഴത്തേനും അപ്പുറത്ത് കൂടെ ഒരു വേലി കെട്ടി അങ്ങനെ പണ്ടൊക്കെ അതിർത്തി തർക്കം എന്നുള്ളത് അത് ഭയങ്കരമായിരുന്നു അല്ലെ. ഇപ്പൊ എല്ലാരും പേടിക്കുമ്പോഴത്തേനും മതിൽ കെട്ടി അത് അവരായിട്ടുള്ള യാതൊരു സമ്പർക്കവും ഇല്ലാണ്ട് അതങ്ങോട്ട് അറുത്ത് മുറിച്ച പോലെ കളയും. അപ്പൊ പിന്നെ തർക്കമില്ല, ഒന്നുമില്ല. അവരായിട്ട് മിണ്ടിയിട്ടുണ്ടെങ്കിലല്ലേ തർക്കം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇതെന്റെ അത് നിന്റെ എന്നുള്ള ഒരു ഇതായി. പണ്ട് അങ്ങനെയല്ല, എല്ലാം ഇങ്ങനെ ഇടയ്ക്ക് അതിർത്തി തർക്കവും വഴക്കും അത് ഇതൊക്കെ നടക്കും. ഇപ്പൊ ശരിക്കും കൃത്യമായിട്ട് തിരിച്ചിട്ട് അപ്പുറത്ത് ഉള്ളവരോട് അതിന്റെ അപ്പുറത്തുള്ളവരെ കാണുക പോലുമില്ല. അപ്പൊ എല്ലാം ഉടമാവകാശ ബോധമാണ്, മിഥ്യാഹംഭാവം ഇതൊക്കെ ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ശാന്തി ലഭിക്കുക. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഭഗവാൻ എല്ലാം ഓർമ്മപ്പെടുത്താണ്. കൃഷ്ണാബോധവാനാകണമെന്ന അഭിലാഷം വാസ്തവത്തെ മുക്തി തന്നെ. നമ്മുടെ ആഗ്രഹങ്ങളിൽ നിന്നുള്ള ഒരു മുക്തി തന്നെയാണ് നമ്മള് ഈ കൃഷ്ണാബോധത്തിൽ വരിക എന്നുള്ളത്. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്ന് അറിഞ്ഞ് ഈ ശരീരമാണെന്ന് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. എന്താണ്? നമ്മള് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശാന്തി ലഭിക്കും, അത് ഉറപ്പാണ്. യഥാർത്ഥ സ്ഥിതി ഭഗവാന്റെ നിത്യദാസനാണ്. ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും, എന്തായാലും മക്കളായാലും ഭർത്താവായാലും ഭാര്യയായാലും ഇതെല്ലാം എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് കരുതാതെ ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഏഷ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യമി വിമുഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേപി ബ്രഹ്മ നിർവാണം രക്ഷതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ എവിടെത്തും? ഭഗവത് ധാമത്തിലെത്തും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒന്നിലും വിഭ്രാന്തി ഇല്ലാതെ എവിടെയാണ് എത്തുന്നത്? അതാണ് ആത്മീയവും ദൈവികവുമായ പദം. അവിടെ നിലയുറപ്പിച്ച് എന്ത് ചെയ്യണം?
മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവദ്ധാമത്തിലെത്തും. മരണവേളയിലായാലും നമ്മള് ഭഗവാനെ എന്ന് ചിന്തിക്കാനായിട്ടുള്ള ഒരു ഭാവം നമ്മൾക്ക് ഉണ്ടായിത്തീരണം അല്ലെ. വേറെ ഒന്നും ആഗ്രഹിക്കാതെ ഭരതമുനി ഒന്നൊക്കെ ആഗ്രഹിച്ച മാനായി തീർന്നത് പോലെ ഇത്രയും വലിയ ആത്മീയത്തില് ഉറച്ചു നിന്നിട്ടാണ് താഴെ വീണു പോയത്. അപ്പൊ അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കാം. എനിക്ക് ഓർമ്മയുണ്ടാവില്ല ആ സമയത്ത്, പക്ഷേ ഭഗവാനെ നീ എന്നെ മറക്കരുതേ, ഇതാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾക്ക് ആ സമയത്ത് കഫം പിത്തം മലം മൂത്രം അങ്ങനെയൊക്കെ ആയി വരുമ്പോൾ നമ്മൾക്ക് നാമം ജപിക്കാനുള്ള ഒരു ശക്തി ബോധവും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചോദിക്കണം? കൃഷ്ണ എന്നെ നീ കൈവിടരുതേ, ആ സമയത്ത് നല്ല കാര്യങ്ങള് എന്നെ ഈ ചെയ്യണ കാര്യങ്ങളൊക്കെ അന്ന് നീ ഓർക്കണേ എന്ന് പറയാ. ഭഗവാനോട് ഓർമ്മിപ്പിച്ചോണ്ട് എന്നെ ഭഗവദ്ധാമത്തിലേക്ക് എത്തിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വൈഷ്ണവന്റെ വീടുകളിൽ ജനിച്ചാലും വേണ്ടില്ല, ഭഗവത് സേവ ചെയ്യാനുള്ള ഒരു ഭരണമാക്കി തീർക്കണേ അടുത്ത ജന്മെന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ. കൃഷ്ണാബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. ഉദാഹരണം ഘട്ടോങ്ക മഹാരാജാവ്. നമ്മൾ നാമം ചൊല്ലുമ്പോ പറയണ്ട, ഒരു നിമിഷം കൊണ്ടാണ് അല്ലെ ഘട്ടോങ്ക മഹാരാജാവിന് ഭഗവാന്റെ നാമം ചൊല്ലാൻ കിട്ടുള്ളൂ. അതുകൊണ്ട് ഭഗവാനിൽ എത്താൻ സാധിച്ചു. അതുപോലെ ശ്രീല ഭക്തിവിനോദ് ഠാക്കൂർ ഈ 2-ാം അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുള്ളതാണ് ഭക്തിവിനോദ് ഠാക്കൂർ. അപ്പൊ അതാണ് ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം. ഇതെല്ലാതും ഭഗവത്ഗീതയിലെ ഈ വിഷയങ്ങളെല്ലാം നമ്മള് ഈ 2-ാം അധ്യായത്തില് നോക്കി പൂർണ്ണ ഉള്ളടക്കം എന്ന നിലയില് ഭക്തിയോഗത്തിലേക്ക് ഒരെത്തിനോട്ടവും ഇതിലൂടെ നടന്നു. അതാണ് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, सुल प्रभुपाद की जय, गुरुदेव की जय. നിത്തായി ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരി കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ട് ക്ഷമിക്ക. ഹരേ കൃഷ്ണ. ഇന്നൊരു നമുക്ക് ഭക്തി വൈഭവിന്റെ ക്ലാസ്. ഹരേ കൃഷ്ണ. ക്ലോസ് ചെയ്താലോ? ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ.